ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് ഹുണ്ടായി i10 ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടറിൽ പോകുന്ന സമയത്ത് ഹമ്പ് ചാടുന്ന സമയത്തൊക്കെ കിടക്കിടക്കുക എന്നുള്ളൊരു സൗണ്ട് റൈറ്റ് സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ തരിപ്പ് റോഡിലൊക്കെ പോകുമ്പോൾ കിടക്കിടക്കിടാന്ന് അടിക്കും. ചിലപ്പോൾ ഒരു ചെറിയൊരു കട്ടറിലൊക്കെ വീണിട്ട് കയറുന്ന സമയത്തൊക്കെ കിടക്കെന്നുള്ള ഒരു സൗണ്ട്, അതായത് സസ്പെൻഷൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. റൈറ്റ് സൈഡിൽ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വണ്ടിയുടെ അടിഭാഗത്ത് വന്നിട്ടുണ്ട്, രണ്ട് വീലും നമ്മൾ പൊക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡാണ്. റൈറ്റ് സൈഡ് ലോവർ ആമാണ്. അപ്പോൾ നമുക്ക് വീലൊന്ന് പ്ലേ ചെയ്യാം. ഒന്ന് പ്ലേ ചെയ്തേ. വീല് പ്ലേ ചെയ്യുമ്പോൾ ലോവർ ആം നല്ല രീതിയിൽ അനങ്ങുന്നത് നമുക്കൊന്നുകൂടെ പ്ലേ ചെയ്ത് നല്ല രീതിയിൽ പ്ലേ ആവുന്നത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഒന്നുകൂടെ പ്ലേ ചെയ്താണ്. കിടുക്കിടുക്കിടുക്കെന്നുള്ള ഈ ഒരു സൗണ്ട് നമ്മൾ കട്ടറിൽ പോകുമ്പോൾ, ചെറിയ കട്ടറിലൊക്കെ ചാടുമ്പോൾ, ഹമ്പ് ചാടുമ്പോഴൊക്കെ ഈ ഒരു സൗണ്ട് നമുക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യും. ഒന്നുകൂടെ പ്ലേ ചെയ്ത്. ആ ലോവർ ആം ബോൾ ജോയിൻറ്റ് പ്ലേ ആയിട്ട് ആ എൻഡിൽ കിടന്ന് അടിക്കുന്ന സൗണ്ടാണ് ആ കേൾക്കുന്ന സൗണ്ട്. ആ പ്ലേ നമുക്ക് കറക്റ്റായിട്ട് നല്ലതുപോലെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലോവർ ആം അസംബ്ലി നമുക്ക് മാറേണ്ട ആവശ്യമില്ല. ലോവർ ആമിൻ്റെ എൻഡ് മാത്രമായിട്ട് നമുക്ക് മാറാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ലോവർ ആം അഴിച്ചെടുക്കാം. വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലെ വീല് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. നമ്മൾ ലെഫ്റ്റ് സൈഡിലെ വീല് പ്ലേ ചെയ്യുമ്പോൾ ഒരു ശകലം പോലും പ്ലേ ഇല്ല. ഓക്കെ, അപ്പോൾ റൈറ്റ് സൈഡിലെ ലോവർ ആം നമുക്ക് അഴിച്ചെടുക്കാം. ലോവർ ആം അഴിച്ചെടുക്കാനായിട്ട് ഇവിടെ ഒരു ബോൾട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു ബോൾട്ട് വരുന്നുണ്ട്. പിന്നെ ഈ എൻഡിൽ വരുന്ന ബോൾട്ട്, ഈ ബോൾട്ടുകളെല്ലാം അഴിച്ചെടുത്ത് നമുക്ക് ലോവർ ആം താത്തിറക്കാം. നമ്മളിപ്പോൾ അടിച്ച് താഴെ വെച്ചിട്ടുണ്ട്. ഈ എൻഡിൻ്റെ അവിടെ വരുന്ന നട്ട് ബോൾട്ട് ഈ സൈസ് 14 ആയിരിക്കും വരുന്നത്. ഈ ഭാഗത്ത് വരുന്നത് നട്ട് ബോൾട്ട് ആയിരിക്കും. മുകളിലെ നട്ടും താഴെ നിന്ന് മുകളിലോട്ട് ബോൾട്ട് കയറ്റുന്ന ടൈപ്പ് ആയിരിക്കും ഈ ഭാഗത്ത് വരുന്നത്. ഈ ഭാഗത്ത് വരുന്നത് ഇതിൻ്റെ ബോൾട്ട് മാത്രമായിരിക്കും. ഇതിൻ്റെ ത്രെഡ് വരുന്നത് ചേസിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇളക്കം നമുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ ബോൾ ജോയിൻ്റ്. ഇത് കിടക്കുന്നുള്ള സൗണ്ട്, അതായത് ഈ ബോളിന് നല്ല പ്ലേ വന്നിട്ട് ഈ ഭാഗത്ത് അടിയിൽ തേയ്മാനം വരുമ്പോഴാണ് ഈ ബോളിന് ഈ ഒരു സൗണ്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലോവർ ആം ബോൾ ജോയിൻറ്റ് വരുന്നത്. അപ്പോൾ ഇത് പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് ക്ലിക്കെന്നുള്ള സൗണ്ട്, ഈ ബോൾ തേഞ്ഞിട്ട് താഴെ പോയി മുട്ടുന്ന സൗണ്ടാണ്, താഴെ മുകളിലും വന്ന് മുട്ടുന്ന സൗണ്ടാണ് ക്ലിക്കെന്ന് കേൾക്കുന്നത്. അപ്പോൾ ഇതാണ് ഓട്ടത്തിൽ കേൾക്കുന്ന കിടക്കിടാന്നുള്ള സൗണ്ട്, നമുക്ക് ഫീൽ ചെയ്യുന്ന സൗണ്ട്, കട്ടറിലും ഹമ്പിലും ഒക്കെ ചാടുമ്പോൾ ഉള്ള ഫീൽ ചെയ്യുന്ന സൗണ്ട് കിട്ടുന്നത്. കിടക്കെന്നുള്ള സൗണ്ട് നമുക്ക് ഇവിടുന്ന് കേൾക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ലോക്ക് അഴിച്ചെടുക്കുക. ലോക്ക് അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഈ ലോവർ ആം എൻഡ് നമുക്ക് മാറാം. ഇതാണ് ഇതിൻ്റെ പുതിയ ലോവർ ആം ബോൾ ജോയിൻറ്റ് വരുന്നത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനായിട്ട് നല്ല പാടായിരിക്കും, നല്ല ടൈറ്റിലായിരിക്കും ഇതിൻ്റെ ലോവർ ആം നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് പ്രസ് ചെയ്ത് കയറ്റാം. ഇത് നല്ല ഫ്രീ ആണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനായിട്ട് നല്ലതുപോലെ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പുതിയ ലോവർ ആം എൻഡ് കയറ്റിയിട്ടുണ്ട്, ലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പഴയ ലോവർ ആം വന്നേക്കുന്നത്. അപ്പോൾ ഇതിനാണ് ഈ പ്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. ഇതിനകത്ത് തന്നെ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മുകളിലോട്ടും താഴോട്ടും നല്ല രീതിയിൽ പ്ലേ ആവുന്നത്. നമ്മൾ കൈകൊണ്ട് തന്നെ ആക്കുന്ന സമയത്ത്, ഒരു കൈ കൊണ്ട് തന്നെ ആക്കുന്നത് കിടക്കുന്നുള്ളൊരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും, അതായത് മുകളിലോട്ടും താഴോട്ടുള്ള പ്ലേ. അപ്പോൾ എന്തായാലും നമുക്കിത് ഫിറ്റ് ചെയ്തിട്ട് വീലിൻ്റെ പ്ലേ നോക്കാം. റാമിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിപ്പോൾ വീല് ലോഡ് ചെയ്തിട്ടുണ്ട്. വീല് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഒന്ന് പ്ലേ ചെയ്തേ. നമ്മളിപ്പോൾ പ്ലേ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് ആ ഒരു ഇളക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഒന്നുകൂടെ പ്ലേ ചെയ്ത്. ഓക്കെ, അപ്പോൾ ഹുണ്ടായി i10 ആയിരുന്നു വണ്ടി. ഇതിൻ്റെ കട്ടറിൽ പോകുമ്പോൾ കിടക്കിടാന്നുള്ള സൗണ്ടും, അതുപോലെ തന്നെ ഹമ്പ് ഇറങ്ങുമ്പോൾ കിടുക്കിടുന്നുള്ള സൗണ്ട്, ചെറിയ കുഴിയിലൊക്കെ വീഴുമ്പോൾ കിടുക്കിടുക്കെന്നുള്ള ഒരു സൗണ്ട്, നമ്മൾ ആ ബോൾ ജോയിൻറ്റ് ഇളക്കിയപ്പോൾ കേട്ട ആ അതേ ഒരു സൗണ്ട് നമുക്ക് വണ്ടിക്ക് വെളിയിൽ നിന്ന്, അതായത് ഈ സസ്പെൻഷൻ ഭാഗത്തു നിന്ന് റൈറ്റ് സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മൾ റൈറ്റ് സൈഡിൽ ലോവർ ആം നോക്കിയ സമയത്ത് ലോവർ ആമിന് പ്ലേ നമ്മൾ കണ്ടതാണ്, ലെഫ്റ്റ് സൈഡിൽ പ്ലേ ഇല്ല. ഓക്കെ, നമ്മളിപ്പോൾ ബോൾ ജോയിൻറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സൗണ്ട് നോക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ വീലൊന്ന് പ്ലേ ചെയ്ത് നോക്കുക. ലോവർ ആം ആണോ അതോ ടൈറോഡൻ്റ് ആണോ ഏത് ഭാഗമാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ മാറി വിടുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ടയറും കാര്യങ്ങളൊക്കെ തേയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഹുണ്ടായി i10ൻ്റെ സസ്പെൻഷൻ സൗണ്ടിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.